ഹിമാചൽ പ്രദേശിൽ പ്രളയത്തിൽ കുടുങ്ങിയ മലയാളികൾ സുരക്ഷിതർ. മണാലിയിലും മണ്ടിയിലുമായി ലൊക്കേറ്റ് ചെയ്ത 51 പേർക്കും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി നൽകി. ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന മുറയ്ക്ക് ഇവരെ തിരികെ എത്തിക്കാനുള്ള നടപടികൾ ആരംഭിക്കും. ചുറ്റുമാരെയും ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ. റോഡും പാലവുമെല്ലാം തകർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങോട്ട് പോകണമെന്നറിയാതെ പേമാരിൽ തണുത്തുറച്ച് പകലും പാതിരയും തള്ളി നീക്കേണ്ടി വരിക എന്ന ഭയാനകമായ സാഹചര്യം. ഇതെല്ലാം മറികടന്ന് ഹിമാചലിലെ പ്രളയത്തിൽ കുടുങ്ങിയ മലയാളികൾ ഓരോരുത്തരും സുരക്ഷിതരാണ് എന്നറിയുമ്പോൾ വല്ലാത്തൊരു ആശ്വാസവും പ്രതീക്ഷയുമാണുള്ളത്. പേരും മൂരും അറിയാത്ത എന്നാൽ ഒരു ആവശ്യം വന്നപ്പോൾ സഹായഹസ്തം നീട്ടി മുന്നോട്ട് വന്ന ഓരോരുത്തർക്കും നന്ദി. ഇന്നിപ്പോ മഴ മാറി. ഇന്നലെ ഫുള്ള് മഴയായിരുന്നു, മണ്ണിടിച്ചില് എല്ലാം ഒക്കെയായിരുന്നു. റോഡ് ഭയങ്കര ബ്ലോക്കഡൊക്കെ ആയിരുന്നു. ഇല്ല, അവര് പറയണത് 2 ദിവസം കൂടെ പിടിക്കും റോഡ് ഓപ്പൺ ആവാനെന്ന് പറയണത്. ഒത്തിരി ലോറികളും ആൾക്കാരും റൈഡേഴ്സും ഒക്കെ ഇവിടെ പെട്ട് കിടക്കുകയാണ്. പോകാൻ പറ്റുന്നില്ല, അവര് റോഡ് ബ്ലോക്കഡ് ആണ്. മണാലിയിൽ ഫുള്ള് വെള്ളപ്പൊക്കമൊക്കെ ആയതുകൊണ്ട് ഇവിടെ റോഡ് ബ്ലോക്കഡാണ്. ഫുഡും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഇവിടെ ആകെ പ്രശ്നമാണ് എല്ലായിടത്തും. കളമശ്ശേരിയിലെ ഡോക്ടർമാരുടെ സംഘത്തെ ഇന്നലെ തന്നെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നു. തൃശ്ശൂരിൽ നിന്ന് പോയ മെഡിക്കൽ സംഘവും പത്തനംതിട്ടയിലെ സുശീൽ സഹദേവനും ഉൾപ്പെടെ 51 പേരും സുരക്ഷിതർ. 10 ആൺകുട്ടികളും 17 പെൺകുട്ടികളും അടങ്ങി 27 പേര് ഒരു സംഘം അവിടെ സ്റ്റാൻഡിലാണ്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കളക്ട് ചെയ്യാൻ തുടങ്ങി. കളക്ട് ചെയ്ത് രാത്രി തന്നെ അവരെ ബന്ധപ്പെട്ട് 1-2 പേരുടെ ഫോൺ കിട്ടി. അതോടുകൂടി അവരെവിടെയാണെന്ന് നമുക്ക് ലൊക്കേഷൻ ഐഡൻറ്റിഫൈ ചെയ്തു. ഒരു കാര്യം കിട്ടി, അവർക്ക് പ്രശ്നങ്ങളില്ല, സേഫ്റ്റി പ്രശ്നങ്ങളില്ല. ഇപ്പോൾ ഞങ്ങളിവിടെ ചെയ്യുന്ന ഇവർക്ക് സുരക്ഷിതത്വം കൊടുക്കുക, ഭക്ഷണം എത്തിക്കുക. മറ്റൊന്ന് ഗവൺമെൻറ് ഡിസ്കഷൻ നടക്കുന്നു. മുഖ്യമന്ത്രി തന്നെ മുഖ്യമന്ത്രിയോട് സംസാരിച്ചു, നമ്മുടെ ചീഫ് സെക്രട്ടറി സംസാരിച്ചു. ഈ ലാസിറ്റീസ് നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഒരു അപകടമൊന്നും നടത്താൻ നമുക്കറിയത്തില്ല. കുടുങ്ങിക്കിടക്കുന്നവർക്ക് മരുന്നും ഭക്ഷണവും മറ്റ് അവശ്യ സാധനങ്ങളും എത്തിച്ചു നൽകാൻ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടികളും ഹിമാചൽ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന മുറയ്ക്ക് ഇവരെ സുരക്ഷിതരായി തിരിച്ചെത്തിക്കാൻ കഴിയും എന്നു തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.